ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടില്ല മന്തിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ അതിനായിട്ട് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇതുപോലെ ഒരു കത്തി കൊണ്ടോ അല്ലെങ്കിൽ ഫോർക്ക് കൊണ്ടോ നല്ലപോലെ കുത്തി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മാഗി ക്യൂബും പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇതിന്റെ സ്വന്തം റെസിപ്പി ഒന്നുമല്ല, വേറെ കുറച്ച് യൂട്യൂബ് വീഡിയോസ് ഒക്കെ കണ്ട് റെഫർ ചെയ്തുണ്ടാക്കിയതാണ്. പിന്നെ ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമ്മൾ എടുക്കുന്ന ചിക്കൻ ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി, ക്യാപ്സിക്കം, ഉള്ളി എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യും. അതിന്റെ കൂടെ ഒരു 8-10 കാശ്മീരി മുളക് കൂടെ ചേർത്ത് നല്ലപോലെ വഴറ്റി. പിന്നെ അതിന്റെ കൂടെ ഒരു സ്പൂൺ ഒരിഗാനോ കൂടെ ചേർക്കാം. ഒരിഗാനോ മസ്റ്റ് ആയിട്ടുള്ള സാധനമാണ്, ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും ഉപ്പും ചേർത്ത് പച്ചമുളക് മാറുന്ന വരെ നല്ലപോലെ വഴറ്റി കൊടുക്കാം. പിന്നെ ഈ വഴണ്ടി വന്ന സാധനങ്ങളുണ്ടല്ലോ നല്ലപോലെ ചൂടൊന്ന് ആറണം കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. വെള്ളമൊന്നും ചേർക്കാണ്ട് നല്ല രീതിക്ക് ഒന്ന് പേസ്റ്റ് ആയിട്ട് ഇതുപോലെ അരച്ചെടുക്കാം. അടുത്തതായി ഒരു പാത്രത്തിലേക്ക് ഹോൾ സ്പൈസസ് പൊടിച്ചതും അതിലൂടെ കുറച്ച് മുളക് പൊടിയും ഇച്ചിരി ലെമൺ ജ്യൂസും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. ഈ രണ്ട് മസാലയും നമ്മൾ ചിക്കനിലേക്ക് വേണ്ടി ഉണ്ടാക്കുന്ന മസാല ആട്ടോ. ഈ രണ്ട് മസാലയും ഒരു സ്പൂൺ വെച്ച് നിങ്ങൾ മാറ്റി വെച്ചേക്കണം, കാരണം നമുക്ക് കുറച്ച് എണ്ണ ആവശ്യമുണ്ട്. ശേഷം ഈ രണ്ട് മസാലയും ഒന്നിച്ച് നമുക്ക് ചിക്കനിലേക്ക് തേച്ച് കൊടുക്കാം. എനിക്ക് ഏകദേശം ഉപ്പ് പാകമായതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ഉണ്ടാക്കിയ മസാലയിൽ ഉപ്പ് ചേർക്കാഞ്ഞത്. നിങ്ങൾക്ക് കുറവ് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാട്ടോ. നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ച ചിക്കൻ റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് 1 മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കാം. 1 മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത ചിക്കനെ നല്ലപോലെ സ്റ്റീം ചെയ്യാനുണ്ട് കേട്ടോ. ഇതുപോലെ സ്റ്റീം ചെയ്യാൻ വെച്ച പാത്രത്തിൽ നിന്ന് ആവി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മസാല തേച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കനെ ഓരോന്നായിട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. ഈ ചിക്കനെ രണ്ട് ഭാഗം മറിച്ചും തിരിച്ചിട്ടിട്ട് ഒരു 15 മിനിറ്റാണ് സ്റ്റീം ചെയ്ത് വെക്കണേ. സ്റ്റീം ചെയ്യുന്ന സമയത്ത് ഈ ചിക്കനിലെ മസാല എല്ലാം ഊറി താഴെ വെള്ളത്തിലേക്ക് പോകും കേട്ടോ. ആ വെള്ളമൊന്നും നിങ്ങൾ കളയാൻ പാടില്ല. അതൊക്കെ നമ്മുടെ മന്തിക്ക് ടേസ്റ്റ് കൂട്ടുന്ന സാധനങ്ങളാണ്. ഏകദേശം ഒരു 7 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു ഭാഗം നന്നായിട്ട് വെന്ന ചിക്കനെ നമ്മൾ തിരിച്ചിടാൻ വേണ്ടി പോവാണ്. തിരിച്ചിട്ട ശേഷം ആ ഭാഗം ഒരു 7 മിനിറ്റ് ഒന്നുകൂടെ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കുക. അത് അവിടെ കിടക്കട്ടെ. നമുക്ക് റൈസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളിലേക്ക് പോകാം. മന്തി റൈസ് ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അതിലേക്ക് നമുക്ക് ഒരു ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഈ ഒരു പാർട്ട് നിങ്ങൾ ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്യാൻ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ സാധനങ്ങളെല്ലാം കരിഞ്ഞു പോകും. അതിലേക്ക് ഒരു 8-10 വെളുത്തുള്ളിയും ഒരു വലിയ സവാളയും ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അത് നന്നായിട്ടൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് ചെറുതായി എരിഞ്ഞ ക്യാപ്സിക്കവും നീളത്തിലായിട്ട് 3-4 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും നമ്മൾ ഗ്യാസിലാണ് ചെയ്തത്, ബാക്കി നമ്മൾ വിറകടുപ്പിലാണ് ചെയ്യാൻ പോകുന്നത്. ഇനി അതിലേക്ക് നേരത്തെ സ്റ്റീം ചെയ്ത് വെച്ച ചിക്കൻ്റെ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് കൂടെ നിങ്ങൾ എടുക്കുന്നതായിരിക്കും ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളത്തിലേക്ക് റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പും ഹോൾ സ്പൈസസ് പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ വെള്ളം തിളച്ച് വരുന്ന ഗ്യാപ്പിൽ നമുക്ക് ചിക്കൻ്റെ പണി നോക്കാം. പാത്രത്തിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അത് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ സ്റ്റീം ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ കിടന്നാവുന്ന സമയം കൊണ്ട് നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഏകദേശം 1 മണിക്കൂറോളം കുതിർത്ത് വെച്ച മന്തി റൈസും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഏകദേശം നമ്മുടെ റൈസ് വെന്ത് ഈ ഒരു പരുവത്തിലാവുന്ന സമയത്ത് 2 ഡ്രൈഡ് ലെമൺ കൂടെ ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ മുഴുവനായിട്ടുള്ള 2 പച്ചമുളക് റൈസിലേക്ക് ഒന്ന് കുത്തി കൊടുക്കാം. അത് വെന്ത് പാകമായിട്ട് വരുന്ന സമയത്ത് നമ്മൾ അടുപ്പിൽ നിറക്കി എല്ലാം നല്ലപോലെ യോജിപ്പിച്ച് കൊടുത്ത് നിങ്ങൾക്ക് ഫുഡ് കളർ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. അതെല്ലാം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും വെളുത്തുള്ളി പേസ്റ്റ്, ടൊമാറ്റോ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു സോസ് നമ്മുടെ ചിക്കൻ ഒരു റെസ്റ്റോറന്റ് സ്റ്റൈൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. സോ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനിലേക്ക് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചു കൊടുക്കാം. ഇനി ഇതിന് നല്ലൊരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച റൈസിലേക്ക് ചിക്കൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് ചാർക്കോൾ ആക്കി ഈ റൈസിന്റെ നടുവിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഓവറായിട്ട് സ്മോക്കി ഫ്ലേവർ ഇഷ്ടമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത്രയും ചാർക്കോൾ എടുക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ പീസ് എടുത്താൽ മതി. ചാർക്കോളിലേക്ക് ഒരു ഇച്ചിരി ഓയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല കണക്കിന് പുകഞ്ഞോളൂ. അത് കുറച്ച് നേരം അടച്ചു വെച്ച് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മന്തി ഇവിടെ റെഡിയാണ്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ട് കഴിക്കാം. ചിക്കന്റെ മസാലയുള്ള വെള്ളമൊക്കെ ചേർത്തതിനെ കൊണ്ട് നല്ല രീതിക്ക് റൈസിന് ഫ്ലേവർ കിട്ടിയിട്ടുണ്ട്. വൺസ് നിങ്ങൾ ഈ ഒരു രീതിക്ക് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഇതിന്റെ വലിയൊരു ഫാനായി മാറും. അപ്പോൾ ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണം. പിന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി, നേരത്തെ നമ്മൾ മാറ്റി വെച്ച അരപ്പുണ്ടല്ലോ, അത് മന്തിയുടെ റൈസ് തിളക്കുന്ന സമയത്ത് ആ വെള്ളത്തിലൂടെ മിക്സ് ചെയ്യാനുള്ളതാട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.